प्रियपर नमस्कार वीडियो एल स्नेह स्वागत अब इन और के वीडियो आईटा वह अमेरिके और बेसी क्यों कूड़ी उल्पर डीटेल और वीडियो अब निर्क प्रत्येक तुकार तीर्च उपकारपड़ रीतील वीडियो तेल वीडियो स्किपा मुन का श्रमिक अब निर्य के पेटी अब नमुक नेर वीडियो बाकी क्यों वीडियो पर ओके अब नमुक कहे नर वन के अब मिल्की नट के अब स्पोज वन के अब टू के जी के नाम साधन और मुटे पोटी अगर वेल वा मज वा मैट अब नाम रू टीसपू वन एसेंस और अर कप सणफ्लवर ओइल और ना अंज टेबिस्पू पाल ना साधा रूम टेमेचर पा नाम रू कप पड़ पंचसार कूड़ी एड़े ओके अद ना ड्रई इंग्रीडियस रू कप मैदे अगर रू टीसपू बेकिंग पउडर और उपे ना मिक्स नमें सीपी सीरपे नमें पाल मिल्क मेडू कूड़ी चेर सीरपा ना मिल्की नट के स्पेल ओके अब या गा स्टोपिल इंगे अब पलर पर सैटिंगस क्यों का अब नम्बर रू को आब या ना स्टवन और मूं बेर्णर के उलो अब कुछ कूड़ल फ्लैम अब अंत या वेद अब नो लो फ्लैम वे ना पात्र इधर नम्बे के बेक पात्र ओके अब अदर पत् मिनट और प्री हीटो अल नाम चुंग अंटे मणलो अलग उपो वो अगले और संगति वे पात्र केड़ पा या ऐसा वर्ष तो उपयोग पात्र और प्रश्न और अब रू कौन या बर्णर वेद अल चल मूं इन वाले चेदान अब वन के जी ओके आब अगर वलद भागत अब अं ना पत्ंजि के टू कूड़ी ना बटर पेपर वे मैदापड़ी वेदरी ना सैटा की वैच्छे इन्हें नमुक ना युद्ध तुंगा अब नमें मुट वे आदमी नाइट बीट ना पदपि पुंदा ओके अब या कुछ स्पीड कूटी का अब और लेंत वीडियो मिल्की नट फुल डीटेल रेसीपी आईटे या मत वीडियो मुंबे ओके अब अद्वे अत्र डीटेल का कुछ स्पीड कूटे कौ ना मुट वे पदं वह कौ और मूं स्पीड वे या यूसु आद और स्पीडिल कुछ लेवल आई कू अगर मूं मूं स्पीड नाइट पद पों ना मुट मज ओरों चेर्तुत अूट ना वन एसेंस कूड़ी चेर्त अद ना पड़ पंचसार कुछ कुछ औरमित कल अब अंत ब्लेंड आवण चल कटा अवड़े नमें बैटरी कंप्लीट फेल आवा चांस अब कुछ कुछ ना बीट ना फ्लफी आईट वे अब नामे लास्ट नाम ओइल कूड़ी ओइल बीटा पा ना फुल स्पीडिल पा वाले लाइट एला स्थल रीती बीटे अब स्टॉप इन नम्बर ड्राई इंग्रीडियंस अदर नालो अंजो तवण कुछ कुछ स्पीड कूटा ईर रीती आरुम वाले स्लोली अल बैटरी अल कम नामित्र कष्टपेट पदपि पुंद बैटरी अब ताणुपा चांस ओवर स्पीड ओवर मिक्सी आई कल पल के पेटर वैलियर फोल्टाण अब अब नमें मिक्सी वलिए पंगु के ना सोफ्टावन के पों वे ओके अब या या पा ना पालो ना ओर तवण ड्राई इंग्रीडियंस चेक अद मिक्सा अट्ठे कुछ कुछ पालू कूड़ी मिक्स ओके अब ना सूखम नमुक अब मिक्स पटू
വളരെ നൈസായിട്ട് അറിയാൻ പാടില്ല നമ്മുടെ ബാറ്ററി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടെന്നുള്ള. അത്രയും സോഫ്റ്റായിട്ട് ചെയ്യണം, കുറച്ച് ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് സംഗതി വരുന്നുണ്ട്. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ചില 2 kg ചിലപ്പോൾ ഒരു രണ്ടോ ട്രിപ്പ് അല്ല രണ്ടോ മൂന്നോ തവണയായിട്ട് ഇട്ട് കഴിഞ്ഞാലും മതി. ഞാനിപ്പോൾ ഒരു 3-4 തവണയോളമായിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെ കോൺഫിഡൻസ് പോലെ. അപ്പോൾ വളരെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമുക്ക് നല്ല വൃത്തിയിൽ നമുക്ക് അത് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പാച്ചുള്ള കൊണ്ട് ഒന്നുകൂടി ഒന്ന് അതൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഓവറായിട്ട് ചെയ്യാൻ പാടില്ല, നമ്മുടെ ബാറ്ററി താണു പോകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ബാറ്ററാണ്, ബാറ്ററിൻ്റെ ആ ഒരു പരുവം എങ്ങനെ കിട്ടുന്നു അതാണ് നമ്മുടെ കേക്കിൻ്റെ വിജയം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ടിന്നിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു എന്താ പറയുക, ആ ഒരു ഫ്ലഫി ആയിട്ടുള്ള ഒരു ബാറ്ററി കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും കേക്ക് എന്തായിത്തീരും എന്നുള്ളത്. ആദ്യമൊക്കെ കുളമായിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ചെയ്ത് ശരിയാവലാണ്. ഒരു സ്റ്റിക്ക് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സ്ഥലവും ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് രണ്ട് കുറച്ച് സമയം ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുന്നതിൽ മടിക്കണ്ട, അതിലുള്ള ബബിളും കാര്യങ്ങളൊക്കെ അങ്ങ് പോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക, ഹൈ ഫ്ലെയിം ആക്കി വെക്കുക. ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിം ആക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റുക. അപ്പോൾ അത് ഒരു 40 മിനിറ്റ് കൊണ്ട് എനിക്ക് റെഡിയാവാറുണ്ട്. നമുക്ക് നോക്കാം 40 മിനിറ്റ് ആയി കഴിഞ്ഞാൽ എന്താവും എന്നുള്ള കാര്യം. ഓക്കെ, പറഞ്ഞതുപോലെ 3 മിനിറ്റ് ഹൈ ഫ്ലെയിം, എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റുക. അപ്പോൾ അതിനിടയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാമല്ലോ. നമുക്ക് കുറച്ച് ക്രീമൊക്കെ വേണം. ഞാനങ്ങനെ ക്രീം ഒരു കറക്റ്റ് 1 cup അല്ലെ 1.5 cup അങ്ങനെ ഒരു കപ്പളവിലൊന്നുള്ള എടുക്കാറ്. ഏകദേശം ഒരു കേക്കിന് എത്ര വേണമെന്നുള്ളത് നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്യുന്നതാണ്. ഞാനൊരു ഏകദേശം ഒരു പകുതിയോളം, ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ഏകദേശം ഒരു പാക്കറ്റിൻ്റെ ഒരു പകുതിയോളം ഞാൻ എടുത്തിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് കൂടുതലായാൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അടുത്ത കേക്കിന് നമുക്ക് എടുക്കാം. മിക്കവാറും ദിവസങ്ങളിൽ ഓർഡർ ഉണ്ടാവുന്നതാണ്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസത്തേക്കൊന്നും പ്രശ്നമില്ല. നന്നായിട്ട് നല്ല ഭദ്രമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രീസറിലല്ല, ബീറ്റ് ചെയ്ത ക്രീം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞാനങ്ങനെ ഓരോരോ ടിപ്പുകൾ ഇങ്ങനെ പറഞ്ഞുതരാം. പലർക്കും ഇപ്പോഴും ശരിയാവാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ പലർക്കും ഉപകാരപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ നമ്മുടെ ഞാൻ ഉപയോഗിക്കുന്നത് ഫിയോണ ക്രീമാണ്. എനിക്ക് ഏറ്റവും ഇത് ചെയ്തിട്ട് സക്സസ് ആവുന്നത് ഫിയോണയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഷുഗറൊന്നും ചേർക്കാറില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് 40 മിനിറ്റ് ആയപ്പോൾ ഇതാ നമ്മുടെ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മൊബൈലിൻ്റെ ക്യാമറയിലേക്ക് അതിൻ്റെ ആവി കയറി. കണ്ടോ, ഒന്ന് സ്റ്റിക്ക് എടുത്ത് കുത്തി നോക്കാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തേ ഉള്ളൂ. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ അത് കുറച്ച് സമയത്ത് അണിയാനൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് 3 layer കട്ട് ചെയ്ത് നമ്മുടെ സ്പെഷ്യൽ സിറപ്പ് ഉണ്ടല്ലോ, ആ സിറപ്പാണിത്. അതായത് നമുക്ക് 2 kg നമ്മൾ എന്ത് ചെയ്യാം, 1 cup പാലും 1.5 cup കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കുറച്ച് പഞ്ചസാര, അന്ന് നിങ്ങളുടെ മധുരം വേണ്ടുന്നതുപോലെ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കി എടുത്താൽ മതി. ഒരുപാട് കുറുക്കിപ്പോണ്ട് തികയാതെ വരും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ 3 layer അങ്ങനെ ചെയ്ത് വരുവാണ്. ക്രീമൊക്കെ നമുക്ക് വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. സൈഡിൽ നിന്ന് നമ്മൾ ഒരുപാട് മിനുക്കണം എന്നില്ല, കാരണം അതിൻ്റെ ഇടയിൽ സൈഡിലൊക്കെ നമ്മൾ നട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പം ഞാനൊരു ചെറിയൊരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു നമ്മുടെ ഒരു മുട്ടായിയൊക്കെ വാങ്ങുന്ന പാത്രത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടുമല്ലോ നമുക്ക്, റൗണ്ടോ ഏത് ഷേപ്പോ വേണ്ടതെന്ന് ചോദിച്ചാൽ ചെയ്യാം. അപ്പോൾ അത് അവിടെ അതിനെ കൊണ്ട് ചെറിയൊരു ഔട്ട്ലൈൻ പോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങ് എടുത്തു കഴിഞ്ഞാൽ അവിടെയായി. അപ്പോൾ ഇത് ഈ ഒരു കളറല്ല കേട്ടോ, ശരിക്കും നല്ലൊരു സുഖമുള്ളൊരു പച്ച കളറാണ്. ഇത് നമ്മുടെ മൊബൈൽ ക്യാമറയുടെ പ്രശ്നമാവാം, അല്ലെങ്കിൽ ലൈറ്റിൻ്റെ പ്രശ്നമാവാം. ഒരു പ്രത്യേക, അതായത് നമ്മുടെ ലീഫ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെ ചെയ്ത് നോക്കുകയാണ്. കാരണം നോസിലും കാര്യങ്ങളൊന്നും ഇടാതെ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ ക്രീം നിറച്ചിട്ട് ജസ്റ്റ് അതിനെ കൊണ്ട് ചെറിയൊരു ഒരു ഡെക്കറേഷൻ പരിപാടി ഞാനിങ്ങനെ നോക്കുകയാണ്.
അപ്പൊ ഏതായാലും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് കാണിച്ചു തരാം എന്ന് കരുതി. കാരണം നോസിൽ ഇല്ലാത്തവർക്കൊക്കെ ഈ രീതിയിലൊക്കെ ചെയ്യാലോ എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഗതി കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഞാനതാണ് പറഞ്ഞത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ ഒരു സാധനത്തിനെ കൊണ്ട് തന്നെ മറ്റൊരു സംഗതി കൂടി അല്പം കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നോസിലൊന്നും ഇല്ലാത്ത ഒരു സംഭവം തന്നെയാണ്. അപ്പം നമ്മുടെ ഇനി എന്ത് ചെയ്യുക, നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടല്ലോ, വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഫില്ല് ചെയ്ത് കൊടുക്കുക ബാക്കിയുള്ള സ്ഥലത്തൊക്കെ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് നേരിട്ട് അതിൻ്റെ അകത്ത് കേക്കിലേക്ക് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത സ്ഥലത്തൊക്കെ ആയിട്ട് ആകെ വൃത്തിയിടാം. അപ്പോൾ അതുകൊണ്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്ത് കൊടുത്തു. നമ്മൾ നട്ട്സ് ബദാം തന്നെയാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ സാധനമില്ല, അപ്പോൾ അതുകൊണ്ട് ബദാം മാത്രം ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഫ്ലവർ വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ എപ്പോഴും ഒരു പർപ്പിൾ കളറ് ഫ്ലവറാണ്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ഇനി ഫ്ലവറിൻ്റെ കളറൊന്ന് മാറ്റി പിടിക്കുക, ഡിസൈൻ ഒന്ന് മാറ്റും എന്നൊക്കെ. അപ്പം ഞാൻ കരുതി എന്തായാലും ഒന്ന് മാറ്റി നോക്കാം, എല്ലാവരും പറയുന്നതല്ല. ഇതാ ഇപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടല്ലോ നിങ്ങൾ, ആ ഒരു പൈപ്പിംഗ് ബാഗ് തന്നെയാണ് നേരത്തെ ചെയ്ത്. അതിൻ്റെ രണ്ട് ഭാഗത്തുനിന്നുമായിട്ട് സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ലീഫിൻ്റെ ഡിസൈൻ ചെയ്യാം. നമുക്കതിന് പ്രത്യേകിച്ച് നോസിലും കാര്യങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് സ്വയം ചെയ്ത് ചെയ്ത് നോക്കലാണ്. നമുക്ക് ഏകദേശം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ലീഫിൻ്റെതായാലും നമുക്ക് ഫ്ലവറിൻ്റെതിനും നോസിൽ വേണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇതേപോലെ നമുക്ക് ഒരു ഭാഗത്തേക്ക് സൈഡായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറും ഇതേപോലെ ചെയ്തെടുക്കാം. അതിന് നോസിൽ ഇല്ലാതെ തന്നെ ചെയ്യാം. ഇവന് നോസിൽ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു തന്നേ ഉള്ളൂ. ലീഫിൻ്റെതൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തന്നാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഏകദേശം ഒരു അത്യാവശ്യം കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഓവർ ആണോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ ഓരോ ഇതാണ്. ചിലപ്പോൾ ഓവർ ഡിസൈനായിട്ട് തോന്നാം, ചിലപ്പോൾ നല്ല നൈസായിട്ട് തോന്നാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാൻ തീർച്ചയായും ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം എന്തായാലും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ കേക്കിലും ഓരോരോ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ പച്ചയുടെ കളറ് നമ്മുടെ മൊബൈൽ ക്യാമറയിലൂടെ ഒരു ചെറിയൊരു കളറ് ചേഞ്ച് ആയിട്ടാണ് വന്നത്, കുഴപ്പമില്ല. അപ്പോൾ പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുള്ളൊരു പച്ച കളറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയല്ലോ. അത്യാവശ്യം ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ പേര്, പിന്നീടാണ് പേര് കിട്ടിയത്. അപ്പോൾ അത് പേരെഴുതുന്നതിന് മുമ്പേ ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം അവിടെ എഴുതി വെച്ചതാണ്. അപ്പം നമ്മളിത് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു 2 kg മിൽക്കി നട്ട് കേക്കിൻ്റെ മേലെ നമ്മൾ കുറച്ച് ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ തൽക്കാലം ടാറ്റാ ബൈ.